ഹായ്, ഗോവയിൽ നമ്മുടെ രണ്ടാമത്തെ ദിവസം. മെസ്സിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വണ്ടി വന്നു. അഗോഡ ഫോർട്ടിൽ പോയെങ്കിലും ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് അഗോഡ ജയിലിലേക്ക് വന്നു. ഇന്ന് നമ്മൾ നോർത്ത് ഗോവയാണ് കവർ ചെയ്യുന്നത്. ടിക്കറ്റിനൊക്കെ ഓരോ ബാൻഡ് കിട്ടി. പോർച്ചുഗീസ് പീരങ്കികളും ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ കുറേ സ്മാരകങ്ങൾ ഇവിടെയുണ്ട്. പോർച്ചുഗീസ് കാലത്ത് പണിത ജയിലാണിത്. 2015 വരെ ഗോവയിലെ ഏറ്റവും വലിയ ജയിലായിരുന്നു. പിന്നീട് ഇത് വിനോദസഞ്ചാരികൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. ഇതിനകത്തൊരു കുഞ്ഞു പള്ളിയുണ്ട്. ഉറക്കമുണർന്ന അപ്പൂസ് പള്ളി കണ്ടപ്പോൾ വേഗം മുട്ടൂത്തിയൊരു പ്രാർത്ഥന കഴിഞ്ഞു. ഇവിടുത്തെ മ്യൂസിയത്തിൽ ഫ്രീഡം ഫൈറ്റിനെ കുറിച്ചും ഫ്രീഡം ഫൈറ്റേഴ്സിനെ കുറിച്ചും സ്റ്റോറി ഇതുപോലെ പ്രിന്റ് എടുക്കാം. അവരുടെ ഫോട്ടോയിൽ ടച്ച് ചെയ്യുമ്പോൾ റിട്ടേൺ ആയും ഓഡിയോയും കേൾക്കാം. ഫ്രീഡം ഫൈറ്റേഴ്സിനെ കുറിച്ച് ഒരുപാട് അറിവുകൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇവിടുത്തെ സെല്ലുകളോടൊപ്പം പോർച്ചുഗീസ് കാലത്ത് തടവിലാക്കപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായിട്ട് 2 പ്രത്യേക സെല്ലുണ്ട്. 1 മണി കഴിഞ്ഞു. വിശപ്പിന്റെ വിളി തുടങ്ങി. ഇതിനകത്തുള്ള ഷോപ്പിൽ നിന്ന് സ്നാക്സ് കഴിച്ചെങ്കിലും നമുക്ക് വിശദമായിട്ട് ഊണ് കഴിക്കാൻ പോവാം. പറഞ്ഞ ചിന്ത പറഞ്ഞു ഒന്നും കൂടെ പറഞ്ഞ ജയിച്ചിന്ത